കോവിഡ് പ്രതിസന്ധികൾക്കിടയിൽ പാലക്കാടൻ നെൽപ്പാടങ്ങളിൽ ഞാറ് നടീൽ തുടങ്ങി. ഇത്തവണ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ഇല്ലാത്തതിനാൽ ജോലികൾക്ക് പതിവ് വേഗതയില്ല. ഉൽപാദനം കുറയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. പാലക്കാടൻ നെൽപ്പാടങ്ങളിൽ ഞാറ്റുവേലയോടനുബന്ധിച്ചാണ് ഞാറ് നടീൽ തുടങ്ങുന്നത്. എന്നാൽ ഇത്തവണ ആ പതിവ് തെറ്റി. സാധാരണ കേൾക്കാറുള്ള നാടൻ ഞാറ്റുപാട്ടും എവിടെയും കേൾക്കാനില്ല. ലോക്ക്ഡൌൺ കാല ദുരിതത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ. പരിധിവരെ നമ്മളുടെ അറിവിൽ തൊഴിൽസേനകളായിട്ട് ഒരു അഞ്ചോ ആറോ തൊഴിൽസേനകളെ പാലക്കാടുള്ളൂ. ബാക്കി എല്ലാ മെഷീൻസ് നമ്മൾ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുക. ഇപ്രാവശ്യം തമിഴ്നാട്ടിൽ നിന്ന് വരാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് ഞടിയിൽ കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അത് ഞടിയിൽ കുറഞ്ഞാൽ അത് കൃഷിക്കാർക്ക് അതെങ്ങനെ ബാധിക്കുന്നു പറഞ്ഞാൽ, പൊടിവത വെച്ചാൽ കിട്ടുന്ന നെല്ലും ഞടിയിൽ ചെയ്താൽ കിട്ടുന്ന നെല്ലും ഏകദേശം 200 കിലോ മുതൽ 500 കിലോ വരെ അതിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ ഒരു കൃഷിക്കാരനൊരു 500 കിലോൻ്റെ കുറവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 13,500 രൂപ ഒരു ഏക്കറിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാന വിത്ത് വികസന അതോറിറ്റിയുമായി സഹകരിച്ച് ജില്ലയിൽ 650 ഹെക്ടറിലാണ് നെൽവിത്തിനായി കൃഷിയിറക്കിയത്. വെള്ളം പമ്പ് ചെയ്തെത്തിച്ചാണ് നടീൽ പുരോഗമിക്കുന്നത്. വിത്ത് ക്ഷാമം പരിഹരിക്കാൻ കൂടിയാണ് നേരത്തെയുള്ള ഈ വിളയിറക്കൽ. കൂടുതലും ഉമാവിത്താണ് ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തേക്ക് ആവശ്യമായ വിത്തിൻ്റെ ഭൂരിഭാഗവും പാലക്കാടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.